അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരുടെയും ഓണമൊക്കെ എങ്ങനെ പോകുന്നു? ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ടൊക്കെ പോകുന്നതെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഓണവിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ എല്ലാവർക്കും ഓണാശംസകൾ നേരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനൊരു പായസ മത്സരത്തിന് പോയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ പായസ മത്സരത്തിനൊന്നും അങ്ങനെ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ഇതെന്നുള്ളത് ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പായസ മത്സരത്തിന് കൊടുത്തതിന് ശേഷം ഈ ഒരു ദിവസം വരുന്ന തലേദിവസമൊക്കെ ഞാൻ ഫുള്ളായിട്ട് യൂട്യൂബിൽ സെർച്ച് ചെയ്തു കേട്ടോ. ഏതെങ്കിലും നല്ല പായസം എങ്ങനെയാണ് കൊണ്ടുപോകാൻ പറ്റുക, എന്തൊക്കെ മത്സരങ്ങളിൽ എങ്ങനെയാണ് പായസം കൊണ്ടുപോകുന്നത് എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനൊന്ന് യൂട്യൂബിലിരുന്ന് സെർച്ച് ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടും ഔഷധ പ്രാധാന്യമുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതും ഒക്കെ ആയിട്ടുള്ള പായസങ്ങൾക്കാണ് കൂടുതലും എനിക്ക് നല്ലത് കൊണ്ടുപോകുന്നത് നന്നായിട്ട് എനിക്ക് തോന്നിയിട്ട്. അധികം അങ്ങനത്തെ ആൾക്കാർക്ക് കുറച്ചും കൂടി ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പൊസിഷനിലൊക്കെ വരുന്നത് ആ ഒരു രീതിയിലാണെന്ന് വിചാരിച്ചപ്പോൾ പഞ്ചഗതായി ഔഷധ പായസം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കണ്ടിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് ഔഷധ കൂട്ടുകളും കൂടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ, ഞാൻ ഇലകൾ അരച്ച് വെച്ചിട്ടുള്ളതാണിത്. ഇത് നമ്മുടെ പനിക്കൂർക്ക ഇലയും തുളസി ഇലയും അതുപോലെ മലതാങ്ങീൻ്റെ ഇലയും കൂടെ അരച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പായസം എന്ന് പറയുന്നത് മില്ലറ്റാണ്, അതായത് വരാഗ് എന്ന് പറയുന്ന അരിയാണ് കേട്ടോ. വരാഗ് എന്ന് പറയുന്ന അരി നന്നായിട്ട് എടുത്തിട്ട് തേങ്ങാപ്പാലിൽ വേവിച്ചെടുത്തിട്ട് അതിലേക്ക് ഞാൻ ശർക്കരപ്പാനി ചേർത്ത് നന്നായിട്ട് വരട്ടിയെടുത്തു. മില്ലറ്റെല്ലാം വെന്ത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഔഷധക്കൂട്ട് ചേർക്കുന്നത് കേട്ടോ. അതിലേക്ക് നമ്മളിപ്പം മൂന്നാം പാല് ചേർത്തിട്ടാണ് ആ ഒരു മില്ലറ്റ് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടും, എന്നിട്ട് നന്നായിട്ട് വേവിച്ചതിന് ശേഷം ദാ ഞാൻ ആ ഒരു ഔഷധക്കൂട്ടും ചേർത്ത് അത് കഴിഞ്ഞിട്ട് രണ്ടാം പാലും ചേർത്തിട്ട് നല്ല പോലെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതൊന്ന് കുറുകി വരണം. ഇനി ഒന്നാം പാലും ചേർത്തിട്ട് അടുക്കാനേ ഉള്ളൂ കേട്ടോ. സംഭവം ഈ മരുന്നൊക്കെ ചേർക്കുന്നെങ്കിലും നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഈ ഒരു പനിക്കൂർക്കേൻ്റെയും തുളസീൻ്റെയും ഒക്കെ ആയിട്ടുള്ളൊരു നല്ല ഫ്ലേവറും കൂടെ ഇതിന് കിട്ടും. അപ്പോൾ സാധാരണ ഈ പഞ്ചഗതായി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ശരിക്കും തിനേരിയും അതേപോലെ നെല്ലിക്കയും കറ്റാർവാഴയാണ് മെയിനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടം ഞാൻ ഈ ഒരു ഔഷധക്കൂട്ടും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയതാണേ. അപ്പോൾ ആ നെല്ലിക്കയൊക്കെ വേവിച്ചതിന് ശേഷം ഇതുപോലെ ശർക്കരപ്പാനിയിൽ ഇട്ടിട്ട് വെച്ചേക്കാണ് ഇതിൽ മധുരം പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് മുന്നേ തന്നെ ഞാൻ ഈ ഒരു നെല്ലിക്കയൊക്കെ ഒന്ന് ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 മണിക്കാണ് പ്രോഗ്രാം. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ആണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് നിന്നത്. പിന്നെ ഞങ്ങൾക്ക് ആലപ്പുഴ വെച്ചിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ആലപ്പുഴ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആലപ്പുഴ പോകണം എന്നുള്ള കാര്യം നേരത്തെ തന്നെ ഡിസൈഡ് ചെയ്ത് വെച്ചാണ് കേട്ടോ. ഈ ഒരു മത്സരം വരുന്നതിന് മുന്നേ തന്നെ ആലപ്പുഴ പോകാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഈ ഒരു മത്സരം കൂടി വന്നത്. അപ്പോൾ എന്തായാലും ഉച്ചയ്ക്ക് ഈ ഒരു മത്സരത്തിനും കൂടെ പങ്കെടുത്തിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ നെല്ലിക്ക ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഞാനത് ഈ ഒരു കറ്റാർവാഴ കേട്ടോ ചേർത്തെടുക്കുന്നത്. കറ്റാർവാഴയും സെയിം രീതിയിൽ തന്നെ നന്നായിട്ട് വാഷ് ചെയ്ത് അരിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നല്ല പോലെ കഴുകിയിട്ട് 3-4 പ്രാവശ്യം കഴുകിയിട്ട് അരിപ്പയിൽ ഊറ്റിയെടുത്ത് അത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഊറ്റിയെടുത്തതിന് ശേഷം ശർക്കരപ്പാനിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ കറ്റാർവാഴയും. അപ്പോൾ ഇതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നെല്ലിക്കയും കറ്റാർവാഴയൊക്കെ ഇതിനകത്ത് കിടക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ എടുത്ത് കഴിക്കാൻ. എന്നിട്ട് ഞാനതിലേക്ക് ഒരു നുള്ളുപ്പും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ഞാൻ ഇതിലേക്ക് നമ്മളുടെ എന്താ ചുക്ക് ഏലക്ക അതൊരു നുള്ള് മാത്രം ചെറിയ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പായസത്തിൽ ഇങ്ങനെ ഇതൊക്കെ അധികമായി പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കറക്റ്റ് ഫ്ലേവർ കിട്ടില്ലല്ലോ. നമ്മൾ ഈ ചേർത്തേക്കുന്ന ഐറ്റംസിൻ്റെ നല്ല ഫ്ലേവറാണ് ശരിക്കും മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒരു പൊടിക്ക് മാത്രം എല്ലാം ചേർക്കുന്നുണ്ട്. ആ ഒരു എന്താ പറയുക, എല്ലാം കറക്റ്റായിട്ട് വന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി നല്ല പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു പായസം. എല്ലാം കൂടെ ചേർത്ത് രണ്ടാം പാല് നന്നായിട്ട് കുറുകി വന്നപ്പോൾ ഒന്നാം പാലും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അപ്പം തന്നെ ഇറക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഒരു നുള്ള് കരിഞ്ചീരകം കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് അരിയിലുമൊക്കെ ചെയ്യാം കേട്ടോ ഇതുപോലെ തന്നെ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പായസമാണ്. ഒന്നാമത് നമ്മൾ ഇതിനകത്തേക്ക് എന്താ പറയുക, നെയ്യൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയാണ്, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഇക്കൊക്കെ വരാൻ കുറച്ച് താമസിച്ചു. അങ്ങനെ ധൃതി പിടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ആലപ്പുഴയിലേക്ക് പോകുന്നത്. 2 മണിക്കാണല്ലോ പ്രോഗ്രാം എന്ന് പറഞ്ഞത്. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രോഗ്രാം തുടങ്ങി കാണുമെന്നുള്ള ആ ഒരു ടെൻഷൻ അടിച്ചാണ് കേട്ടോ വണ്ടിയിൽ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 2:30 ആയപ്പോഴാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇടയ്ക്ക് വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കിനും കുഴപ്പമില്ല, 2:30-3 മണിയൊക്കെ ആകും പ്രോഗ്രാം തുടങ്ങുമ്പോഴെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം കുറച്ച് പേരെ മാത്രമേ എനിക്ക് അറിയാത്തുണ്ടായിരുന്നുള്ളൂ, ബാക്കി എല്ലാവരും തന്നെ ഭൂരിഭാഗം ആൾക്കാരെയും എനിക്ക് നന്നായിട്ട് അറിയാവുന്നവരാണ്. വേറൊന്നുമല്ല, എൻ്റെ കൂടെ മുന്നേ മത്സരങ്ങളിലുണ്ടായിരുന്ന ആളുകൾ തന്നെയായിരുന്നു, പാചകറാണിയിലും ഈ ഉന്നതിയിലും അങ്ങനത്തെ
മത്സരങ്ങളിൽ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നവർ തന്നെയായിരുന്നു ഇവിടെ അധികം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണല്ലോ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും അങ്ങനെ ഒരു മത്സരമാണ് എന്നുള്ള കാര്യമൊക്കെ ഞാൻ ശരിക്കും മറന്നുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും നല്ല ഹാപ്പിയായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു അമ്മമ്മയും അപ്പനും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ട്. അവരിത്രയും ഒരുപാട് ഇവർ ഉദയം പേരൂരിൽ നിന്ന് എന്താണ് വരുന്നത്, നമ്മൾ വരുന്നതിനേക്കാളും ഇച്ചിരിയും കൂടെ ദൂരമാണ് ഇവരുടേത്. അപ്പോൾ അവരിത്രയും ദൂരം വന്ന് ഈ ഒരു പായസമൊക്കെ കൊണ്ട് ഇത്രയും ദൂരം വന്നിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു മനസ്സ് ഭയങ്കര ഇതായിട്ട് തോന്നിയിട്ടോ. ശരിക്കും ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു ആ അമ്മമ്മയ്ക്ക് കിട്ടണേ എന്ന്. കാരണം ഇത്രയും ദൂരെ വന്നിട്ട് അങ്ങനെ നല്ല എന്താ പറയുക, അവരുടെ ആ ഒരു മനസ്സിൻ്റെ സ്പിരിറ്റ് ഭയങ്കരമാണ് കേട്ടോ. നമുക്കൊക്കെ ശരിക്കും ഒരു എന്താ പറയുക, കുറേ ദൂരം ഒക്കെ ആകുമ്പോഴത്തേക്കിനും ഇതിനു വേണ്ടിയിട്ട് മടിയായിട്ട് പോവാം. ഞാൻ തന്നെ ഇപ്പോൾ ആലപ്പുഴയെന്ന് പറഞ്ഞപ്പോൾ തന്നെ പോകണോ എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്തായാലും പോകേണ്ട ഒരു ആവശ്യമുണ്ട്, അതുകൊണ്ട് ഇതും കൂടെ പങ്കെടുത്തിട്ട് പോകാമെന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇങ്ങനത്തെ ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും അതിശയവും സന്തോഷമൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ എല്ലാവരും ഇങ്ങനെ പ്രസൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ ഒരുപാട് പ്രസൻറ്റ് ചെയ്യാനൊന്നും ഇല്ല കേട്ടാ. വളരെ എന്താ പറയുക, ഞാൻ അത്യാവശ്യം സാധനങ്ങൾ മാത്രമേ കൊണ്ടുവരാറുള്ളൂ. എപ്പോഴും വിചാരിക്കും കേട്ടോ കുറച്ച് ഹെവി ആയിട്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്യണമെന്നൊക്കെ. പിന്നെ എന്നാലും എന്തോ ഞാൻ ചെയ്ത് വരുമ്പോഴത്തേക്കിനും ധൃതി പിടിച്ച് എന്താ പറയുക, ആദ്യം പിടിച്ച് ഇറങ്ങി വരുമ്പോഴത്തേക്കിനും അത്രയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇവരാണ് ഇന്നത്തെ ഗസ്റ്റ്, ഈ ഒരു പ്രിയ ചേച്ചിയും പ്രമോദേട്ടനും. അപ്പോൾ ഇവരെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നത് ഉപ്പ് എന്ന് പറയുന്ന ആ ഒരു ചാനലിലുള്ളതാണ്. എല്ലാവർക്കും അറിയായിരിക്കും, നല്ലപോലെ ഷോർട്സൊക്കെ നന്നായിട്ട് വൈറലാവുന്നതാണ് ഉപ്പ്, പ്രിയ, പ്രമോദ്, അങ്ങനെ രണ്ട് ചാനലുകളുണ്ടല്ലോ. അപ്പോൾ അവരാണ് ഇന്നത്തെ ഗസ്റ്റായിട്ടും പിന്നെ ജഡ്ജായിട്ടും ഒക്കെ ഉള്ളത് കേട്ടോ. ഈ അപ്പുറത്ത് ഇപ്പുറത്ത് നിൽക്കുന്നവരാണ് ഇതിൻ്റെ കോർഡിനേറ്റേഴ്സ്. അവർ തന്നെയാണ് ജഡ്ജായിട്ട് വന്നത് കേട്ടോ. അതിൽ ഒരാൾ എൻ്റെ കൂടെ മത്സരിക്കാൻ ഇതിന് മുന്നൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരോടും പായസമൊക്കെ എടുത്ത് വയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എല്ലാതും ഒന്ന് എടുത്ത് പാത്രത്തിലേക്കൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ പായസങ്ങളും ഞാൻ കാണിച്ചു തരാം. അത് നവരത്ന പായസമാണ്. ഇത് വന്നിട്ട് ദേവദാരു കരിക്ക് പ്രഥമനാണ്. പിന്നെയാണ് നമ്മുടെ പായസം, ഞാനിവിടെ ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് താമരക്കുരുവിൻ്റെ പായസമാണ്. പിന്നെ ഇത് നമ്മുടെ ആ ഒരു അമ്മമ്മേൻ്റെ പായസമാണ് കേട്ടോ, അവലിൻ്റെ പായസമാണ്. പിന്നെ ഇത് കപ്പ അടപ്പായസം. ഇത് മഷ്റൂം ഹണി ചോക്ലേറ്റ് പായസം. പിന്നെ അടുത്തത് വന്നിട്ട് സാമ്പാർ പ്രഥമനാണ്. പിന്നെ ഇത് മൃതസഞ്ജീവനി എന്ന് പറയുന്ന പായസമാണ്. അപ്പോൾ ഇതിൽ വലിയൊരു കോമഡി ഉണ്ട് കേട്ടോ, ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ പിന്നെ ഇത് വന്നിട്ട് പത്തില പാൽപ്പായസം. പിന്നെ ഇതാണ് മൂന്ന് പായസം കേട്ടോ ഈ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് ചൊട്ട കുറുക്കിയതാണ്, പിന്നെ അതിലൊന്ന് ചെത്തിപ്പൂവിൻ്റെ പായസം പോലെ ഒരെണ്ണമായിരുന്നു. പിന്നെ ഒരെണ്ണം ഇതുപോലെ ഔഷധ പായസമായിരുന്നു. അങ്ങനെ മൂന്നെണ്ണം. ഇതിലെല്ലാത്തിലും ഒരു കോമഡി ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഈ ഒരു ഔഷധ പായസം എന്നുള്ള കൺസെപ്റ്റിൽ കറ്റാർവാഴയും നെല്ലിക്കയൊക്കെ ചേർത്ത് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇതിനകത്തൊരു മൂന്നാല് പായസം ഒഴിച്ച് ബാക്കി എല്ലാത്തിലും കറ്റാർവാഴയും നെല്ലിക്കയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് ആ ഒരു സെയിം പായസം, അതേപോലെ മില്ലറ്റ്സ് ചേർത്ത പായസമൊക്കെ ആയിരുന്നു കൂടുതലുണ്ടായിരുന്നത്. നിങ്ങളിപ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, നവരത്ന പായസം, അതുപോലെ മൃതസഞ്ജീവനി ഔഷധ പായസം, പിന്നെ ദേവദാരു ഔഷധ പായസം, അങ്ങനെ എല്ലാതും തന്നെ ആ ഒരു ഇതിലുള്ളതായിരുന്നു ട്ടോ. എന്റെ പായസത്തിന്റെ പേര് വരാഗ് ഔഷധക്കൂട്ട് പായസം എന്നായിരുന്നു കേട്ടോ. പിന്നെ ഒരു മൂന്നേമുക്കാലൊക്കെ കഴിഞ്ഞപ്പോൾ ജഡ്ജസ് വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ടേസ്റ്റ് ചെയ്ത് പോയി കഴിഞ്ഞതിന് ശേഷം, ഞങ്ങളുടെ ഒന്നും ടേസ്റ്റ് ചെയ്യാൻ വന്നിട്ടൊന്നുമില്ല, എന്നാലും ആദ്യം ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞവരുടെ ഞങ്ങളിത് ആ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മഷ്റൂം ഹണി പായസം. അപ്പോൾ എല്ലാതും ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെതാ ഈ ഒരു മൂന്ന് പായസം ആണ് കേട്ടോ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്ന പായസം. ഇതിലൊന്ന് ഔഷധ പായസം, ഒന്ന് ചെത്തിപ്പൂവ്, ഒന്ന് ചൊട്ട, ഇത് മൂന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനാണ് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ സെക്കൻഡ് വന്നിട്ട് ആ ഒരു താമരക്കുരുവിൻ്റെ പായസമായിരുന്നു. അതിൽ ഡേറ്റ്സ്, പൈനാപ്പിൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനാണ് സെക്കൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ജഡ്ജസ് ടേസ്റ്റ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിച്ചിട്ട് എന്നോട് പറഞ്ഞത് നല്ല ഫ്ലേവർ ഉണ്ട്, ചേർത്തേക്കുന്നത് എന്തൊക്കെയാണോ അതിൻ്റെയൊക്കെ നല്ല ഫ്ലേവർ ഒറ്റ ബൈറ്റിൽ തന്നെ കിട്ടുന്നുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു എങ്ങനെയൊക്കെയാണ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെ. അങ്ങനെയൊക്കെ ഞാൻ എല്ലാതും പറഞ്ഞൊക്കെ കൊടുത്തു, ഇന്ന സാധനങ്ങളൊക്കെ ചേർത്ത് ഇങ്ങനെയൊക്കെ രീതിയിലാണ് ഉണ്ടാക്കിയേക്കുന്നതെന്നൊക്കെ.
എല്ലാ പ്രാവശ്യത്തെയും പോലെയുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, മറ്റേത് അങ്ങനെയല്ല. എനിക്കൊരു മത്സരത്തിന് പോയി കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെല്ലുന്ന സമയം മുതൽ തീരുന്ന സമയം വരെ ഞാനിങ്ങനെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങാതെ ഇങ്ങനെ നടക്കും. അത്രയും ടെൻഷനാണ് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞാൽ. എൻ്റെത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ ഇതാ അടുത്ത പായസങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കപ്പ പായസവും അതേപോലെ അവല് പായസവും അങ്ങനെ എല്ലാതും ഇങ്ങനെ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഉമ്മയും ഉണ്ടായിരുന്നു കേട്ടോ. ഉമ്മയും ഞാനും ഇക്കായും ആദ്യക്കുട്ടനും കൂടിയാണ് വന്നത്. അപ്പോൾ ഉമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായി, കാരണം കുറേ ഒന്നാമത് പായസം ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അതിൻ്റെ കൂടെ ഒരുപാട് പായസമൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നടന്നപ്പോൾ ഉമ്മയ്ക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാതും എല്ലാവരും ഇങ്ങനെ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പായസമൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു, ഒത്തിരി മാത്രമേ ബാക്കി വന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാതും എല്ലാവരും കൂടി അങ്ങനെ കഴിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജഡ്ജ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ മേളത്തെ ഫ്ലോറിലേക്ക് വിളിച്ചിട്ടുണ്ട് കേട്ടോ, അവിടേക്ക് ചെന്നിരിക്കാനെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ടേക്ക് പോയിരുന്നു. പിന്നെ അതിനുശേഷം എല്ലാവർക്കും ഓരോ ചെറിയ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പ്രോത്സാഹന സമ്മാനം എന്നുള്ള രീതിയിൽ. പിന്നെ മൂന്ന് പായസം കൊണ്ടുവന്ന ആൾക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. സെക്കൻഡ് പ്രൈസ് കിട്ടിയത് താമരക്കുരുവിൻ്റെ പായസത്തിനായിരുന്നു. തേർഡ് പ്രൈസ് നമ്മളുടെ അമ്മൂമ്മയ്ക്കായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്, അവൽ പായസത്തിന്. അങ്ങനെ മത്സരമൊക്കെ ഉഷാറായിട്ട് തന്നെ കഴിഞ്ഞു. അതിനുശേഷം എല്ലാവരും കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് അവിടെ നിന്ന് പിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു കേട്ടോ, ആ ഒരു ദിവസം നല്ലപോലെ എൻജോയ് ചെയ്തു. കാരണം ഞാൻ പറഞ്ഞില്ലേ കുറേ പേരെ കണ്ടുമുട്ടാൻ പറ്റി. ഞാൻ പ്രതീക്ഷിക്കാതെ ഇവിടെ വന്നപ്പോൾ ഒത്തിരി പേരെ കണ്ടു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരു നല്ല രസമായിട്ട് തോന്നി. അതുമല്ല, ഒരുപാട് നാളായല്ലോ, മൂന്ന് വർഷം കണ്ടായി ഒരു മത്സരത്തിനൊക്കെ പോയിട്ട്. മൂന്നോ നാലോ വർഷമൊക്കെ ആയിട്ടുണ്ട് മത്സരത്തിനൊക്കെ പോയിട്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു എല്ലാവരും കൂടെ ഒന്ന് കാണാനൊക്കെ പറ്റിയപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ ഷെൽബിക്കാൻ്റെ വീട്ടിലേക്ക് കണ്ടോ വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ ഞാൻ ഈ വീടിൻ്റെ ഹോം ടൂറൊക്കെ മുന്നേ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ചുനേരം ഇവിടെ ഇരുന്നതിന് ശേഷം പിന്നെ ഞങ്ങൾ ഉച്ചക്ക് ഞാനും ഉമ്മയും ഇക്കൊന്നും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു പ്രോഗ്രാമിലായിപ്പോയി. പെട്ടെന്ന് ഇറങ്ങിയിട്ട് രണ്ടു മണിക്കല്ലേ പോയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒത്തിരി താമസിച്ചു. അവിടെ നിന്നൊരു 6 മണിയൊക്കെ ആയിരുന്നു തോന്നുന്നു ഇറങ്ങിയ സമയത്ത്. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാനും ഇക്കായും പിന്നെ ഷെൽബിക്കയും സിബിത്ത എല്ലാവരും ഉണ്ട്. അപ്പോൾ അതാ ഇവിടെ ആലപ്പുഴയിൽ കുബാബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയാണ് കേട്ടോ. നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ നല്ല തിരക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് മന്തിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ചിക്കൻ മന്തിയും പിന്നെ ഉമ്മയ്ക്ക് ബീഫിൻ്റെ മന്തിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുന്ന വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.